ഗുഡ് മോർണിംഗ് സേയസ്. നമ്മളപ്പം പെട്ടിയും എല്ലാം എടുത്ത് നമ്മൾ പോവാണ്. കക്കാബെ ക്യാമ്പിങ്ങിനോട് ടാറ്റ പറഞ്ഞ് പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയായിട്ടോ. നേരത്തെ എണ്ണീറ്റു, 6:30 എണ്ണീറ്റു. അവിടെ വേറൊരു ടീം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അവർ ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവർ പലയിടത്തു നിന്നുള്ളവരാണ്. തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ വെസ്റ്റ് ബംഗാൾ, അങ്ങനെ പല ഏരിയയിൽ നിന്നുള്ള കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരുന്നു. അപ്പോൾ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു കുറേ നേരം. പിന്നെ തരുണ് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി നടക്കുവാണ് കേട്ടോ തിരിച്ച് താഴോട്ടേക്ക്. സോ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അറിയില്ല, ഒന്നെങ്കിൽ നമ്മൾ നേരെ കോഴിക്കോട് സൈഡിലേക്കാണ് പോകുന്നത്, കേരളത്തിലോട്ട് പോവുകയാണ്. പക്ഷേ ഒന്നെങ്കിൽ മടികേരി കൂടി പോകാം, അല്ലെന്നുണ്ടെങ്കിൽ വയനാട് കൂടി, വയനാട്ടിൽ എന്തെങ്കിലുമൊക്കെ കണ്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മടികേരി ആണെങ്കിൽ ക്രൗഡഡ് ആവാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വയനാട് കയറി അങ്ങനെ പോവും. എന്താണെന്നൊന്നും തീരുമാനിച്ചില്ല. ഫസ്റ്റ് നമുക്കൊന്ന് ചായ കുടിക്കണം, എന്തെങ്കിലും കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഫോൺ ചാർജ് ചെയ്യണം. അതിനുശേഷം നമ്മൾ എങ്ങോട്ടേലും ഒന്ന് പ്ലാൻ ചെയ്യും. ഇപ്പം എന്തായാലും താഴെ വണ്ടി വെച്ച് അവിടെ നിന്ന് കുറച്ചടുത്തായിട്ട് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു തരുണ്. അപ്പം അവിടെ ഒന്ന് ജസ്റ്റ് പോയി കാണണം. ഇവിടെ തന്നെ തമാരയുടെ ഹോട്ടലുണ്ട് കേട്ടോ, റിസോർട്ട്സൊക്കെ ഉള്ള അത്യാവശ്യം വലിയൊരു ഗ്രൂപ്പല്ലേ. അപ്പോൾ അവരുടെ ആ റിസോർട്ടിൻ്റെ അവിടെ ആയിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് പോയി, ഒന്നുമില്ലെന്ന് തോന്നുന്നു, ജസ്റ്റ് ഒന്ന് കാണാനുള്ളൊരു വാട്ടർഫോൾസാണ്, പ്രൈവറ്റ് വാട്ടർഫോൾസാണ്. അപ്പോൾ അവിടെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. ആൻഡ് വി ആർ ലീവിങ്. ഭയങ്കര രസമായിരുന്നു, നല്ല ക്യാമ്പായിരുന്നു. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു. ഞാൻ എന്തായാലും തരുണിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ദാറ്റ് ഇഫ് യു ആർ പ്ലാനിങ് ലൈക്ക് കംപ്ലീറ്റ്ലി നിങ്ങളൊരു ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരിക കേട്ടോ. ലൈക്ക് ഒരു നേച്ചർ ഫ്രണ്ട്ലി, അല്ലെങ്കിൽ ഇങ്ങനെ ട്രെക്കിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ജീപ്പുണ്ട്. ബട്ട് സ്റ്റിൽ ജീപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, എവിടെയെങ്കിലും സ്റ്റക്കായി പോയാലും നടക്കാൻ ഓക്കെ ആയിരിക്കണം. അങ്ങനെ ഒരു പക്കാ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഓഫ് കോഴ്സ് കം ടു ഹിയർ. കൂർഗൊക്കെ വരുവാണെങ്കിൽ പ്ലാൻ ചെയ്യുക, അങ്ങനെ അടിപൊളിയാണ്. ഓക്കെ, സോ അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇനി അപ്പോൾ നമുക്ക് എവിടോട്ടാണ് പോകുന്നതെന്നുള്ള ഫിക്സ് ചെയ്തിട്ട് കാണാം. യെസ്, അപ്പോൾ നമ്മൾ വന്നു കേട്ടോ. പ്രൈവറ്റ് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാൽ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാനിപ്പം നമ്മളുടെ തരുണിനെ വിളിച്ചു. അപ്പം ഈ ഒരു ഇതാണ് പറഞ്ഞത്. സോ ഇവിടുന്ന് ഒരു 2 മിനിറ്റ്സ് മുകളിലോട്ടേക്ക് വോക്ക് ചെയ്തിട്ട് അവിടുന്ന് ഒരു ഗേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. മേ ബി ആ ഗേറ്റ് ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് ഈ വാട്ടർഫോൾസ് കാണാൻ പറ്റത്തില്ല. നല്ല രസമുണ്ടല്ലേ ഈ വഴി. ഇത് തമാരയുടെ റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ വരുന്ന ഗസ്റ്റിനൊക്കെ കാണാനായിട്ടുള്ളൊരു വാട്ടർഫോൾസ് പോലെ ആയിരിക്കണം. എനിവേയ്സ് നമുക്ക് നോക്കാം, കാണാൻ പറ്റുവാണെങ്കിൽ ലെറ്റ്സ് സീ ആ വെള്ളച്ചാട്ടം കൂടെ. ഓക്കെ, യെസ്, ഗേറ്റ് ഈസ് ഓപ്പൺ. അത് വിളിക്കുന്നുണ്ട് കേട്ടോ. യെസ്, അപ്പം നമ്മൾ വെള്ളച്ചാട്ടം കണ്ടു. ശരിക്കും ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതായത് തമാരയിൽ വരുന്ന ഗസ്റ്റിനുള്ളതാണ്. അപ്പം മോളിൽ നിന്നൊരു ചേട്ടൻ ചോദിച്ചിങ്ങനെ, ഇവിടെ ഗസ്റ്റിനുള്ളതാണ്, പ്രൈവറ്റ് ആണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പൊക്കോളാന്ന് പറഞ്ഞപ്പം ഹീസ് ഓക്കെ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടം എത്തി. ഇറ്റ്സ് ഹ്യൂജ്, അടിപൊളി. ഓ നൈസ്. വാട്ടർഫോൾസ് കണ്ടു. ഇത് പ്രൈവറ്റ് വാട്ടർഫോൾസ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ തമാരയിലെ ഹോട്ടലിനുള്ള ഒരു പ്രൈവറ്റ് വാട്ടർഫോൾസ് ആണ്. അതുകൊണ്ട് അവരങ്ങനെ അധികം അലൗ ചെയ്യത്തില്ല. നമ്മൾ പിന്നെ പറഞ്ഞു, ഒരു പുള്ളിനെ കണ്ടു പറഞ്ഞു ഞങ്ങളൊന്ന് ജസ്റ്റ് കണ്ട് 5 മിനിറ്റ് കണ്ടിട്ട് പൊക്കോളാം. അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ, നല്ല രസമുണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കാൻ സമാധാനത്തോടെ.
പക്ഷേ ദേ ഇപ്പോൾ അടുത്ത 2 പേര് വന്നപ്പോൾ അവരെ കടത്തി വിട്ടില്ല, തിരിച്ചു വിടുവാണ്. യെസ്, അപ്പം എന്തായാലും കാണാൻ പറ്റി, നൈസ്, അടിപൊളി. അപ്പോൾ എനിക്കൊരു ലൊക്കേഷനായിട്ട് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. മേ ബി ഇഫ് യു ആർ കമ്മിങ്, നിങ്ങൾ കക്കാബെ, ഞാൻ സ്റ്റേ ചെയ്ത കക്കാബെ ആ സ്റ്റേയിൽ വരുവാണെങ്കിൽ തരുണ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഈ കക്കാബെ എന്താണ്, അല്ലെങ്കിൽ ഈ സ്റ്റേയെക്കുറിച്ച് തരുണിനെ കുറിച്ചൊക്കെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് മുന്നേ ഉള്ള വീഡിയോ, എൻ്റെ കൂർഗിൻ്റെ തടിയൻ്റെ മോൾ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് കണ്ടിട്ട് ഇത് കാണുക കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല. ഓക്കെ, ലെറ്റ്സ് ഗോ. അങ്ങനെ നമ്മൾ ഹിഡൻ വാട്ടർഫോൾസൊക്കെ കണ്ടിട്ട് വീണ്ടും റിട്ടേൺ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി ഈ കാണുന്ന പോലെ തന്നെ അധികം ആൾക്കാരൊന്നുമില്ല, നല്ല പാഡി ഫീൽഡ്സും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെറിയൊരു ടൗൺ കണ്ടു കേട്ടോ. അവിടെ നിന്ന് അപ്പോൾ നമ്മൾ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല ഫുഡാണ്, നമ്മളുടെ ഫുഡ് തന്നെ, ദോശയും ചപ്പാത്തിയും പൊറോട്ടയും പുട്ടും എല്ലാം കിട്ടും. മലയാളമൊക്കെ അറിയാം കേട്ടോ അവർക്ക്, അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചത് വീണ്ടും നമ്മൾ വയനാട് ഭാഗം ഉദ്ദേശിച്ച് പോരുവാണ്. കുറച്ച് റൈഡൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാട്ടോ. അവിടുത്തെ പട്ടീനെയാണ് ഈ വലിച്ചുകൊണ്ട് ചേട്ടൻ പോകുന്നത്. ഭയങ്കര അവർ തമ്മിൽ നല്ലൊരു ബോണ്ടാട്ടോ, പാവം പട്ടി. അതിനെ സ്നേഹിച്ച് ആ ചേട്ടൻ വീർപ്പ് മുട്ടിക്കുക എന്ന് പറയാം. നല്ല രസമുണ്ടായിരുന്നു അവരുടെ ആ ഒരു ബോണ്ടും ഒരു കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. യെസ്, സോ നമ്മൾ കൊടക് അല്ലെങ്കിൽ കൂർഗ് വിടാൻ പോവാന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം അതിനു മുന്നേ എനിക്ക് കൊടകിനെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ കൂർഗ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ കുറേ വീഡിയോസും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഇനിഷ്യൽ ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് ആയിട്ടുള്ളൊരു സ്പോട്ട്, നിറച്ച് ക്രൗഡഡ് ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എൻ്റെ ആ തോന്നലിനെ അപ്പാടെ മാറ്റിക്കൊണ്ടായിരുന്നു എനിക്ക് കിട്ടിയ അനുഭവം കേട്ടോ. ഇറ്റ്സ് ലൈക്ക് ആരുമില്ലെന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ടൂറിസ്റ്റുകൾ മാറിയിട്ട് ട്രാവലേഴ്സിന് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടായിട്ടാണ് എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഏരിയ കേട്ടോ. അതായത് മടികേരി ഏരിയയിലൊക്കെയാണ് ശരിക്കും ഈ കൂർഗിൻ്റെ കുറേ ടൂറിസ്റ്റ് പ്ലേസസ് വരുന്നത്. അവിടെ നിറച്ച് ക്രൗഡഡ് ആയിരിക്കും. കാരണം ഞങ്ങളോട് ഇന്നലെ ടെൻറ്റിനുണ്ടായിരുന്നവരും പറഞ്ഞത് അവിടെ ഏരിയയിൽ ഭയങ്കര ക്രൗഡാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ആ സ്റ്റേ ചെയ്ത കക്കാബയും ആ ഒരു ഏരിയ, പിന്നെ പൊന്നമ്പേട്ട, അങ്ങനെ കുറേ ഏരിയാസ് ഉണ്ട് അവിടെ. അത് ഫുൾ എൻ്റെ അമ്മ ഇറ്റ്സ് ലൈക്ക് പൊള്ളി സ്ഥലമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കൊടകിനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു ഈ ഒരു സ്പോട്ട് കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ മടികേരി പോകണോ എന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഇപ്പം എൻ്റെ ഒരു ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ഇത് അടിപൊളി ഒരു പീസ്ഫുള്ളായിട്ടുള്ള അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു കൊടകാണ്. വെറുതെ ഇനി മടികേരി പോയി ഒരുപാട് ക്രൗഡിൻ്റെ ഇടയിൽ നിന്ന് എൻ്റെ ഒരു ഇമ്പ്രഷൻ കളയണ്ട എന്ന് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് എന്തായാലും ഇനിയിപ്പോൾ ആ ഏരിയയിലോട്ട് പോകണ്ട, തിരിച്ചു പോകാമെന്നുള്ള ഒരു പ്ലാനിൽ തന്നെ വന്നത്. അപ്പോൾ ഇറ്റ്സ് ലൈക്ക് ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആൾക്കാരായിക്കോട്ടെ, ഞാനൊക്കെ വന്നപ്പോൾ വിചാരിച്ചത് ദൈവം ഏത് ഭാഷയിൽ ഇവരോട് വഴി പോലും ചോദിക്കാനായിട്ട് അറിയത്തില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ഒട്ടും കൺസേൺ വേണ്ട, ഇവിടെ ഉള്ള എല്ലാവർക്കും മലയാളം വളരെ പച്ചവെള്ളം പോലെ അറിയാം. ഇവർ വീട്ടിൽ സംസാരിക്കുന്നതൊക്കെ മലയാളമാണ്. ഇന്നലെ ഒരു ചായക്കടക്കാരൻ ചേട്ടനോട് ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ ചോദിച്ചപ്പോൾ മലയാളിയാണോ ചേട്ടൻ? അല്ല, ഞാനിവിടെ കൂർഗാരൻ തന്നെയാണ്, പക്ഷേ ഞങ്ങൾ വീട്ടിലൊക്കെ മലയാളം സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും എല്ലാം അവർക്ക് കാഷ്വലി സംസാരിക്കുന്ന ഭാഷകളാണ്. അതുകൊണ്ട് അങ്ങനെ ഭാഷയെക്കുറിച്ചും കൺസേൺ വേണ്ട. ആൾക്കാരാണേലും ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അതുപോലെ എല്ലാം കൊണ്ടും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരിത്. കടകളൊക്കെ ആയിക്കോട്ടെ, പണ്ടത്തെ കുഞ്ഞു ചായക്കടകളൊക്കെ ആയിട്ടോ. ഞാൻ വലിയ പോഷായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് പോലും കണ്ടില്ല ഈ ഒരു 2 ദിവസത്തിൽ. അതൊക്കെയാണ് എന്നെ കൂടുതൽ ഇമ്പ്രസ് ചെയ്യിച്ചത്. വല്ലാത്തൊരു ഒരു എൻവയോൺമെൻറ്റാണ്. നല്ലൊരു തണുപ്പുണ്ട്, ഒരു ആൾക്കാർ നല്ലത്, അധികം തിരക്കില്ല. ചില ഏരിയാസിലൊക്കെ കുറച്ച് തിരക്കുണ്ടെങ്കിൽ കൂടി ഇറ്റ്സ് ലൈക്ക് വെരി പീസ്ഫുൾ ഏരിയ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. കൂർഗ് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു, എനിക്ക് ഒരുപാട് നല്ല മെമ്മറീസ് തന്നു. ഡെഫിനറ്റ്ലി ഐ വിൽ കം ബാക്ക്. എനിക്ക് കുറേയും കൂടി ഇങ്ങനെ ട്രെക്കിങ്ങും അങ്ങനത്തെ ഒരു സമാധാനത്തിനൊക്കെ ആയിട്ട് ഞാൻ ഇനി ഉറപ്പായിട്ടും വരും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്. പിന്നെന്താണ്, പെട്രോളിന് 2 രൂപ കുറവാണ് കേട്ടോ നമ്മുടെ കേരളത്തെ വെച്ച് നോക്കും. അപ്പം ഇവിടെ വരുവാണെങ്കിൽ ഫുൾ ടാങ്കൊക്കെ അടിച്ചിട്ട് പോയാൽ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും. അത്രയൊക്കെ ഉള്ളൂ. മേ ബി മടികേരി ഏരിയയിലൊക്കെ പോയാൽ ചിലപ്പോൾ എൻ്റെ അനുഭവം വേറെ ആയിരിക്കാം. പക്ഷേ ലക്ലി എനിക്ക് ഇങ്ങനൊരു സ്പോട്ട് കിട്ടി. എല്ലാം കൊണ്ടും ഇറ്റ് വാസ് വെരി നൈസ്. അപ്പോൾ എന്തായാലും നമ്മളിനി തിരിച്ചു പോവുകയാണ്. വയനാട് ഏരിയയിലോട്ടാണ് പോകുന്നത്. അപ്പം എന്തായാലും പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കവർ ചെയ്യും. പിന്നെ ഇങ്ങോട്ട് വന്ന റൂട്ടല്ല അങ്ങോട്ട് പോകുന്നത്. നമ്മൾ താമരശ്ശേരി ചുരം വഴി പോകാനായിട്ടുള്ള പ്ലാനാണ്. സെയിം റൂട്ടിൽ പോയി ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്ലാൻ. എനിവേസ് നമ്മൾ കൂർഗിനോട് വിട പറയുകയാണ്. ഫുള്ള് ടീ പ്ലാന്റേഷൻ ഉണ്ട്. ആൾക്കാരൊക്കെ ആണേലേ ഭയങ്കര
എന്താ പറയുക, ഭയങ്കര വെൽ ഡ്രസ്ഡ് ആണ് എല്ലാവരും. ഇച്ചിരി പ്രായമൊക്കെ ആയവരാണെങ്കിൽ പോലും ഭയങ്കര അങ്ങനെ ഒരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ എനിക്കറിയത്തില്ല. അതുപോലത്തെ ഒരു അതൊക്കെ ഉള്ളൂ. നിങ്ങളും വന്ന് അനുഭവിക്കും. നിങ്ങൾ വന്നുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താ ഞാൻ പറയുന്നതിനുള്ള ആ ഒരു കഴമ്പ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് സന്തോഷത്തോടു കൂടി വി ആർ ലീവിങ് കൊടക് അണ്ടിൽ നെക്സ്റ്റ് ടൈം. സോ യെസ്, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള കാഴ്ചകൾ കാണിക്കാം. അപ്പോൾ ഇല്ലേ, ഞങ്ങൾ വരുന്ന വഴിക്ക് ജസ്റ്റ് കർണാടക ബോർഡർ പാസ് ചെയ്ത് കേരളത്തിൽ കയറി തോൽപ്പെട്ടിക്കകത്ത് ഉള്ളിലോട്ട് കയറുമ്പോഴാണ് നമ്മളുടെ ഇതെന്താ വയനാട് വൈൽഡ് ലൈഫ് സാഞ്ചുറി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കാട്ടിൻ്റെ ഉള്ളിൽ ഒരു 20 കിലോമീറ്റർ നമ്മൾ ഈ കിടക്കുന്ന ജീപ്പുകൾ കണ്ടില്ലേ, ഇതിൽ കൊണ്ടുപോകും. പക്ഷേ ഇത് ഇവരുടെ, അതായത് ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റിന്. അതുകൂടാതെ ജീപ്പിന് 700 ടാക്സി ചാർജ്, ജീപ്പിന് എത്ര 650 750 ആ ഒരു റേഞ്ച് ആട്ടോ. അപ്പോൾ എല്ലാം കൂടെ ലൈക്ക് ഒരു ജീപ്പിനാണ്. അപ്പോൾ അതിനകത്ത് 7 പേരെങ്ങാണ്ട് കയറും. എല്ലാം കൂടി ഒരു അറൗണ്ട് 150-200 റുപ്പീസാണ് പെർ പേഴ്സൺ വരിക. പക്ഷേ ഇപ്പം ഞാൻ ആ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചപ്പം ഈ ടൈമിൽ അധികം മൃഗങ്ങളെ കാണാൻ ചാൻസ് ഇല്ല, ലക്ക് പോലെ ഇരിക്കും. വേനൽക്കാലത്ത് വന്ന പുലി, കടുവ, എന്താ ആന, വേറെ ആരാ, പുള്ളിപ്പുലിയോ, ആരണ്ടൊക്കെ, അങ്ങനെ കുറേ എണ്ണത്തിനെ, കരടി, അങ്ങനെ കുറേ എണ്ണത്തിനെ കാണാമെന്ന് പറഞ്ഞു. അപ്പം ജസ്റ്റ് ഇങ്ങനെ കയറി നോക്കിയാണ്. പക്ഷേ ടൈമിങ് രാവിലെ 7 മുതൽ 10 വരെയും വൈകുന്നേരം 3 മുതൽ 5 വരെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ 12 മണി ആയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഈ സമയത്ത് ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മൃഗങ്ങൾ കാണാനും ചാൻസ് ഇല്ല. ഞാനെവിടെ പോയാലും മൃഗങ്ങൾ വരാറില്ല. ആനേനെ അല്ലെങ്കിൽ ഈ പുള്ളി പറഞ്ഞു ലൈക്ക് ഈ റോഡിൽ കൂടെ തോൽപ്പെട്ടി കൂടെ പോകുമ്പോൾ തന്നെ വേനൽക്കാലത്തൊക്കെയാണ് ഭാഗ്യമുണ്ടെങ്കിൽ കടുവേനെയൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. കാണും, എന്തെങ്കിലും ഒരു ദിവസം കാണും. അപ്പോൾ ഇതാണ് വയനാട് വൈൽഡ് ലൈഫ് സാഞ്ചുറി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തോൽപ്പെട്ടി ഏരിയ അല്ലെങ്കിൽ കൂർഗ് കഴിഞ്ഞൊക്കെ വരുവാണെങ്കിൽ വേണേൽ ഇതുകൂടെ ഈ ടൈമിലാണ് വരുന്നതെന്നുണ്ട്. രാവിലെ 7 മുതൽ 10 വരെ, വൈകുന്നേരം 3 മുതൽ 5 വരെ എന്നുള്ളൊരു ടൈമിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂർ നിങ്ങൾക്ക് ഇങ്ങനെ ജീപ്പിൽ കൂടെ ഇങ്ങനെ ഉള്ളിലോട്ട് പോകാൻ. 2 മണിക്കൂർ അല്ല 2 കിലോമീറ്റർ റോഡുള്ളൂ, ബാക്കി ഫുള്ളിങ്ങനെ കാട്ടിക്കൂടാ. രസമായിരിക്കും കേട്ടോ. ഒരു ദിവസം വരണം ഇവിടെ എന്തായാലും. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒന്ന് അപ്പോൾ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. യെസ്. അപ്പോൾ ഇതാ ഈ റൂട്ട് സുപരിചിതമായിരിക്കും. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൂർഗിലോട്ട് വരുന്ന വീഡിയോയിൽ ഈ സെയിം റൂട്ട് തന്നെയാണ് കേട്ടോ വന്നത്. ദാ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കടയാണ് കണ്ടത്. നമ്മളങ്ങനെ തോൽപ്പെട്ടി ഫോറസ്റ്റ് കഴിഞ്ഞ് കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കടയുടെ അവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു സ്പോട്ടിനെ കുറിച്ച് ഓർമ്മ വന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ എടുത്ത് നോക്കി ഒന്ന് സെർച്ചൊക്കെ ചെയ്തപ്പോഴത്തേനും എനിക്കത് കിട്ടി. ഇനിയിപ്പോൾ അപ്പം അത് ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത്ര വലിയൊരു സ്പോട്ടല്ല, ഒരു കുട്ടി അടിപൊളി ഒരു സ്പോട്ട്. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഇതാട്ടോ, കല്ലേശ്വരം. ഞാൻ വെറുതെ ഈ വഴി വന്നപ്പം, അതായത് നമ്മുടെ തോൽപ്പെട്ടി ഫോറസ്റ്റ് റേഞ്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഞാൻ പണ്ട് നമ്മുടെ തിരുനെല്ലി ടെമ്പിളിൽ വന്നപ്പം അന്വേഷിച്ച് നടന്നൊരു അമ്പലം കേട്ടോ. കാട്ടിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞി അമ്പലം പോലെ. അന്ന് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് വെറുതെ നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ അവിടെയുള്ള പിള്ളേരോട് ചോദിച്ചപ്പോൾ ഇവിടെ ആണെന്ന് പറഞ്ഞു. സോ ഇത് കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല കാടിൻ്റെ നടുക്കൊരു കുട്ടി എനിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പോയി നോക്കട്ടെ കേട്ടോ എന്താണെന്നുള്ളത്. അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാന്ന് തോന്നുന്നു കേട്ടോ, ഒരു എൻട്രൻസ് പോലെ കല്ലിലാണേ ഇത് തീർത്തേക്കുന്നത്. ദീപമൊക്കെ തെളിക്കാറുണ്ട് കേട്ടോ. കല്ലിൽ തീർത്തൊരു ശ്രീ കല്ലേശ്വരി അങ്ങനെ കണ്ടല്ലേ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഇവിടെ പശുക്കളെയും കൊണ്ടൊക്കെ ആൾക്കാർ ഇപ്പോൾ ഉണ്ടേ. അമ്പലമായിട്ടുണ്ടോ ഇനി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ റോഡിൽ നിന്ന് കണ്ട ശ്രീ കാളീശ്വരി ടെമ്പിളിലേക്ക് വന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ വർഷം പഴക്കമുള്ള കല്ലിൽ തീർത്ത ഒരു അമ്പലമാണ്. ഒന്നല്ല 2 കുഞ്ഞി അമ്പലങ്ങൾ പോലാണ് കേട്ടോ. അതിനെ ഒരു അമ്പലമായിട്ട് പ്രോപ്പർ വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാണിച്ചു തരാം എന്തെങ്കിലും. ഇതാണ് നമ്മുടെ ശ്രീ കാളീശ്വരി ടെമ്പിള്. ഈ കാണുന്നതും ആ കാണുന്നതും 2 കുഞ്ഞി അമ്പലം പോലാണ്. ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ഒരുപാട് വർഷം പഴക്കമാണ്, കണ്ടാലേ അറിയാം. ഇങ്ങനെ കല്ലിൽ തീർത്ത് കൊത്തിയിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഈ കൈപ്പടി കണ്ടോ?
കണ്ടോ ഈ കൽപ്പടിയിൽ കൊത്തുപണികളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഈ കൊത്തുപണികൾ പോലും ഒരു ഫെയ്ഡായി തുടങ്ങി. അപ്പം തന്നെ ഊഹിക്കാമല്ലോ ഈ കല്ലിലൊക്കെ തീർത്തത് ഇത്രയ്ക്കും ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ എത്ര വർഷം പഴക്കമുണ്ടെന്ന്. എനിക്ക് കറക്റ്റ് പ്രോപ്പർ അറിയില്ല കേട്ടോ എത്ര വർഷം പഴക്കമുണ്ടെന്ന്. ഞാൻ ഗൂഗിളിൽ ഒന്ന് നോക്കിയപ്പം ഒന്നും കാണാൻ പറ്റിയില്ല. നിങ്ങൾക്കൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും സംഭവം അറിയാവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക എൻ്റെ അടുത്തുവേ. അപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ രൂപം കാണാം. രൂപം എന്നല്ലേ പറയുക, പ്രതിഷ്ഠ, അങ്ങനെ പ്രതിഷ്ഠ കാണാം. അപ്പോൾ കാളീശ്വരിയുടെ പ്രതിഷ്ഠയാണെന്ന് തോന്നുന്നു. കാരണം ശ്രീ കാളീശ്വരി ടെമ്പിളാണല്ലോ, അപ്പോൾ എന്തായാലും പ്രതിഷ്ഠ കാളീശ്വരിയുടെ ആയിരിക്കും. അപ്പം അവിടെ ഉണ്ട് ഒരു പ്രതിഷ്ഠയുണ്ട്, ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു പ്രത്യേകതരം സ്ഥലം കേട്ടോ. ഇങ്ങനൊരു കാട്, അതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരുപാട് വർഷം പഴക്കമായിട്ടുള്ള ഒരു കല്ലിൽ തീർത്ത ഒരു ചെറിയ, ഇപ്പം ഇവിടെ ടാർപ്പോ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഡിസ്ട്രോയ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ താഴ്വശമൊക്കെ കണ്ടാൽ അറിയാം കല്ലൊക്കെ ഇളകി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന രീതിയിലായിരിക്കും ആ ടാർപ്പോയി കെട്ടിയേക്കുന്നത്. നല്ല ഒരു പീസ്ഫുൾ സ്ഥലം കേട്ടോ. ഇങ്ങനെ ഈ കാട്, ഇങ്ങനെ അമ്പലങ്ങൾ. എനിക്ക് തോന്നുന്നു ആൾക്കാർ വന്ന് പൈസ നോട്ടൊക്കെ അവിടെ ഉണ്ട്, തിരിയൊക്കെ കത്തിക്കാറുണ്ടെന്ന് തോന്നുന്നു വൈകുന്നേരങ്ങളിൽ. നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾ തിരുനെല്ലി അമ്പലത്തിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കടയിൽ നിന്ന് തിരുനെല്ലി സൈഡിലോട്ട് വരുമ്പോൾ 2 കിലോമീറ്റർ, ഒരു 2-2.5 കിലോമീറ്റർ വരുമ്പോൾ ഒരു കുഞ്ഞി ബോർഡ്, ശ്രദ്ധിക്കത്തില്ല കേട്ടോ ആരും. അപ്പോൾ നിങ്ങളത് നോക്കി വരണം. വരുവാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കയറിയിട്ട് പോകാം. ഇവിടെ പ്ലാസ്റ്റിക് ദയവ് ചെയ്ത് ഒന്നുമേ ഇടരുത്. ഒന്ന് വന്ന് കാണുക, പോവുക. അധികം നേരം ഒന്ന് ഇരിക്കാം നമുക്കിങ്ങനെ കേട്ടോ, സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാം എത്ര നേരം വേണമെങ്കിലും. നല്ല ഭംഗിയുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക് വേറെ ഒന്നും ഇടരുത്. ഇതുപോലെ തന്നെ ഇരിക്കട്ടെ, നല്ല ഭംഗിയായിട്ടിരിക്കട്ടെ. അടിപൊളി. നമ്മൾ ഈ അമ്പലത്തിലേക്ക് കയറി വന്നപ്പോൾ തന്നെ അവിടെ പശുവിനെയൊക്കെ മേയിച്ച് നടക്കുന്ന ഒരു ചേച്ചിനെ കണ്ടില്ല. അപ്പോൾ ആ ചേച്ചി തന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. എന്താണ് ഇതിൻ്റെ പേരെന്ന് അറിയത്തില്ല. പക്ഷേ ഉള്ളിൽ പൊളിച്ചു നോക്കുമ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ ഒക്കെ അതേ ഒരു ടൈപ്പാണ്. ടേസ്റ്റ് എന്ന് പറയാനില്ല, എന്നാലൊട്ട് ഒരു കുറവുമില്ല, ടേസ്റ്റ് കുറവുമില്ല, അങ്ങനത്തെ ഒരു ഫ്രൂട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് പോവുമായിരുന്നു. പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ റോഡ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് റോഡ് പോലെ കണ്ടു കേട്ടോ ഉള്ളിലോട്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഒരു കമ്മ്യൂണിറ്റിയാണ്, അതായത് ഒരു ഗ്രാമം പോലെ തന്നെയാണ്. ഈ തോൽപ്പെട്ടി ഫോറസ്റ്റിനുള്ളിൽ തന്നെ ഇവരുടെ ഒരു ഗ്രാമമാണ്. കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്ന വീടുകളും ഒരു ചെറിയ അംഗൻവാടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഊരെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. കുഞ്ഞിപ്പിള്ളേരൊക്കെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ പുറത്തുനിന്ന് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് ജസ്റ്റ് അതുവഴിയൊക്കെ ഒന്ന് റൈഡ് ചെയ്തിട്ട് നമ്മളിനി തിരിച്ച് പോവാണ്. അങ്ങനെ അതാ നമ്മൾ വയനാട് ബോർഡർ കടന്ന് ലക്കിടി വ്യൂ പോയിൻ്റ്, ആ ചുരം കാണുന്ന വ്യൂ പോയിൻറ്റിൻ്റെ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്.
എപ്പോഴത്തെയും പോലെ നമ്മുടെ ലക്കിടി വ്യൂ പോയിന്റ് ആണ് ഈ കാണുന്നത്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ആൾക്കാരെല്ലാം ഇങ്ങനെ വണ്ടിയൊക്കെ ഇട്ടിട്ട് ഈ ചുരം, അതായത് താമരശ്ശേരി ചുരം കയറി വരുന്ന ആ ചുരത്തിൻ്റെ വ്യൂ ഇവിടെ നിന്ന് നല്ലോണം കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു 2-3 മിനിറ്റ്സ് ഞാനും അവിടെ നിന്നു. ഒന്ന് കണ്ടതിന് ശേഷം ഇനി എൻ്റെ ഫേവറേറ്റ് സാധനം കഴിക്കാനായിട്ട് പോവുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ താമരശ്ശേരി ചുരം കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചുരത്തിൻ്റെ ടേണിങ്ങിൽ തന്നെ 2 കടകളുണ്ട്. അപ്പോൾ ആ കടകളിലായിട്ട് നമുക്ക് കാടമുട്ട ഫ്രൈ കിട്ടും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം ഫേമസുമാണ് താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈ കഴിക്കാനായിട്ട് ആൾക്കാരൊക്കെ ദൂരത്തു നിന്നൊക്കെ വരും. അപ്പം ഇത് കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ആയിരുന്നു എനിക്ക് തിരിച്ച് വരുമ്പം താമരശ്ശേരി റൂട്ട് വരാനായിട്ടുള്ള ഒരു പ്രചോദനവും. അപ്പോൾ എന്തായാലും ഇനിയിപ്പം നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു കാടമുട്ട ഫ്രൈയും കൂടെ കഴിച്ച് നമ്മൾ ഈ ഒരു യാത്ര ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അങ്ങനെ കൂർഗ് യാത്ര നമ്മുടെ താമരശ്ശേരിയിലെ കാടമുട്ടയോടുകൂടി എൻഡ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇപ്രാവശ്യത്തെ കൂർഗിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ എന്തായാലും അടുത്ത ഒരു സ്ഥലവും അടിപൊളി കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.